നമസ്കാരം. സ്റ്റാർബേർഡ് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചന്ദനക്യാമ്പാറയിലെ വിവാദമായ കഞ്ചാവ് കേസിലെ പ്രതിയായ വൈദികൻ പിടിയിൽ. വൈദികന്റെ പ്രകൃതി വിരുദ്ധ പീഡനം പുറത്തറിയിച്ചതിന്റെ വൈരാഗ്യത്തിന് വൈദികനും സഹോദരന്മാരും ചേർന്ന് കഞ്ചാവ് കേസിൽ കുടുക്കിയത് നിർധന കുടുംബത്തിനെ. പ്രതി റിമാൻഡിൽ. ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് KV വിസ്മയയ്ക്ക് പൂർവ്വ വിദ്യാലയത്തിന്റെ ആദരവ്. പൂർവ്വ അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചിലവിട്ട വിസ്മയ സ്കൂളിനോട് നന്ദി പറഞ്ഞു. കണ്ണൂർ എയർപോർട്ടിന്റെ പരിശോധനയ്ക്ക് DGCA അംഗങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തി. പരിശോധന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും. വാർത്തകൾ വിശദമായി. കർഷകനെ കഞ്ചാവ് കേസിൽ കുടുക്കാൻ ശ്രമിച്ച വൈദികനെ അറസ്റ്റ് ചെയ്തു. വൈദികന്റെ പ്രകൃതി വിരുദ്ധ പീഡനം പുറംലോകത്തെത്തിച്ച ചന്ദനക്കാമ്പാറയിലെ ജോസഫിനെ പ്രതികാരത്തെ തുടർന്ന് വൈദികനും സഹോദരന്മാരും കഞ്ചാവ് കേസിൽ കുടുക്കുകയായിരുന്നു. മറ്റൊരാളുടെ വീട്ടിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ കഞ്ചാവ് കൊണ്ടുവച്ച് വാഹന ഉടമയെ കേസിൽപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ വൈദികനെ അറസ്റ്റ് ചെയ്തു. ചന്ദനക്കാമ്പാറ ചാപ്പക്കടവിലെ തോട്ടത്തിൽ ജോസഫിന്റെ പരാതിയിൽ ചന്ദനക്കാമ്പാറയിലെ ഫാദർ ജെയിംസ് വർഗീസ് തെക്കേമുറിയിലിനെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ S കൃഷ്ണകുമാറും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കേസിൽ മൂന്നാം പ്രതിയാണ് ഫാദർ ജെയിംസ് വർഗീസ്. മറ്റു രണ്ട് പ്രതികളായ വൈദികന്റെ സഹോദരൻ സണ്ണി, റോയി തെക്കേമുറിയിൽ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 2017 മെയ് 29 കേസിനാസ്പദമായ സംഭവം. നേരത്തെ വൈദിക വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്ന കേസിൽ ഫാദർ ജെയിംസ് പ്രതിയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട നടത്തിപ്പിൽ സജീവമായി പ്രവർത്തിച്ചയാളാണ് തോട്ടത്തിൽ ജോസഫ്. ഇദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഇരുചക്ര വാഹനത്തിൽ കഞ്ചാവ് കൊണ്ടുവച്ച് വാഹനത്തിൽ കഞ്ചാവ് കടത്തുന്നതായി എക്സൈസ് ഉദ്യോഗസ്ഥരെ ഫോണിൽ വിവരം അറിയിക്കുകയായിരുന്നു. എക്സൈസ് വിഭാഗം വാഹനം പരിശോധിച്ചപ്പോൾ കഞ്ചാവ് കണ്ടെത്തുകയും കേസെടുക്കുകയും ചെയ്തു. വാഹന ഉടമ ജോസഫ് താൻ നിരപരാധിയാണെന്ന് പറയുകയും നാട്ടുകാർ ജോസഫിനൊപ്പം കൂടി പ്രതിഷേധിക്കുകയും ചെയ്തു. നിരപരാധിത്വം വ്യക്തമാക്കി ജോസഫ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഇതോടെ അന്വേഷണം പോലീസ് ഏറ്റെടുത്തു. തുടർന്ന് തളിപ്പറമ്പ് DYSP KV വേണുഗോപാൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്തിയത്. കേസ് നടത്തിപ്പിൽ നിന്ന് പിന്മാറാത്ത വൈരാഗ്യത്തിന് ജോസഫിനെ കഞ്ചാവ് കേസിൽപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നതിനാണ് അറസ്റ്റ്. രാത്രി തളിപ്പറമ്പ് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ വൈദികനെ ഒക്ടോബർ 1 വരെ റിമാൻഡ് ചെയ്തു. ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് വിസ്മയക്ക് ആദ്യ വിദ്യാലയത്തിന്റെ ആദരവ്. കാവുമ്പായി LP സ്കൂളിൽ നടത്തിയ ചടങ്ങ് മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ നിഷിത റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് VK വിസ്മയെ കാവുമ്പായി LP സ്കൂൾ ആദരിച്ചു. വിസ്മയുടെ പ്രാഥമിക വിദ്യാലയമായിരുന്നു കാവുമ്പായി LP സ്കൂൾ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ നിഷിത റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിദ്യാലയം നൽകിയ സ്വീകരണത്തിന് വിസ്മയ നന്ദി അറിയിച്ചു. ഒപ്പം വിസ്മയ പഠനകാലത്തെ ചില ഓർമ്മകളും പങ്കുവച്ചു. ഒളിമ്പിക്സ് മെഡൽ എന്നതാണ് വിസ്മയുടെ വലിയ സ്വപ്നം. ഒത്തിരി സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല പിന്നെ ഒരു ഈ നാട്ടിലോട്ട് തിരിച്ചു വരല്. ഇപ്പൊ ഒത്തിരിയായി, 10-12 വർഷമായി ഇവിടുന്ന് പോയിട്ട്. ഇങ്ങനെ ഒരു മെഡൽ കിട്ടിയതോടെ പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റി, എല്ലാരെയും കാണാൻ പറ്റി. ഒരിക്കലും മറക്കത്തില്ല. എല്ലാവരുടെ മുമ്പ് എനിക്ക് നല്ല കണ്ടുവച്ചിട്ടുണ്ട്. ഇവിടുന്ന് പോയതിനു ശേഷം കുറെ സ്ഥലത്തൂടെ, അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുവാണ്. ഇപ്പൊ കുറെ നാട്ടിന്റെ മകളായിട്ട് ഇങ്ങനെ കടന്നു വരണം. എന്നാലും ഞാൻ വളർന്നത് ഈ സ്കൂള് കുറെ മാറി, പക്ഷെ എനിക്ക് ഇപ്പോഴും സന്തോഷം. ടീച്ചർമാർക്കൊന്നും ഒരു വ്യത്യാസമില്ല. 1ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർ വരെ വന്നിട്ടുണ്ട്. അതൊക്കെ കാണും. ഭാഷ ടീച്ചർ, ഗീത ടീച്ചർ, എന്തോ ടീച്ചർ, പിന്നെ ചന്ദ്ര ചേച്ചിയൊക്കെ ഇപ്പോഴും കാണുന്നത്. എല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഒരിക്കലും മറക്കത്തില്ല. നമ്മൾ ആദ്യം എന്താണ് പഠിച്ചത് അതൊരിക്കലും നമ്മൾ എത്ര വളർന്നാലും നമുക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ ഇതുപോലെ എല്ലാ പരിപാടികളും, എന്റെ കലയായാലും ഞാനൊന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ എല്ലാം തുടങ്ങിയത് ഇവിടുന്നാണ്.
അതുകൊണ്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുന്നതിൽ. ഞാൻ ഓടി കളിച്ച സമയത്തൊക്കെ ഓടി കളിച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറയുമ്പോൾ പിള്ളേരൊക്കെ ചുമ്മാ പിടിച്ച് വീട്ടിൽ ഓടി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ടെൻഷനാണ്. ഇവരൊക്കെ ഇപ്പോഴൊക്കെ ഓടിയാലേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓടണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടുകാരോട് പറഞ്ഞാൽ അവരെ ഒന്നും നോക്കണ്ട, ഓടിക്കോ. ഇപ്പോഴൊക്കെ ഓടിക്കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഏഷ്യൻ ഗെയിംസ് കിട്ടി ഈ ഒരു മെഡൽ കിട്ടിയെങ്കിൽ എല്ലാവർക്കും കിട്ടാനാണ്. കാരണം ഞാനൊരിക്കലും സ്പോർട്സുകാരി എന്നതിൽ പെട്ടെന്നൊരു ചാട്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലേ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റും. അത്രേ പറയാനുള്ളൂ. പിന്നെ അപ്പം സ്പോർട്സ് ചെയ്യുന്നതുകൊണ്ടെന്ന് വെച്ചാൽ ആരുടെ പഠിത്തത്തിൽ ഒരു ഉപദ്രവം ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ BSc മാത്തമാറ്റിക്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ PG ആണ്. എൻ്റെ പഠിത്തമായിട്ട് അതിൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ എന്നെ ഇത്രയും നല്ലൊരു പഠിക്കാനാക്കിയതും ഒക്കെ ഇവിടുത്തെ നമ്മൾ ആദ്യം പഠിച്ചത് ഒരിക്കലും മറക്കില്ല എന്നല്ല. അത് ഇവിടുത്തെ ടീച്ചർമാരും ഇവിടുത്തെ ആൾക്കാരും എല്ലാവരുമാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയത്, ഇത്രയും ഒരു മെഡൽ വാങ്ങാൻ പറ്റിയത് ഒത്തിരി സന്തോഷം. ഇനി മുന്നോട്ടേക്ക് ഒളിമ്പിക്സ് മെഡലിലോട്ടേക്കുള്ള ഒരു പ്രാക്ടീസിലാണ്. ഞങ്ങളുടെ ടീമൊക്കെ പുറത്താണ്, ഇനി തിരിച്ചു പോവാണ്. അപ്പൊ എല്ലാവരും ഒത്തിരി മിസ് ചെയ്യും. ഇനി എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഇനി ഒളിമ്പിക്സ് ഒക്കെ പോകണമെന്നാണ് ആഗ്രഹം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഒരു പരിപാടിയിൽ വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയത്, എല്ലാവരെയും കാണാൻ പറ്റിയത്. സ്കൂൾ വികസന സമിതി വൈസ് ചെയർപേഴ്സൺ MC രാഘവൻ മാസ്റ്റർ അധ്യക്ഷനായ പരിപാടിയിൽ M കോരൻ, TK പ്രഭാകരൻ, വർഗീസ് നെടിയക്കാലയിൽ, സാവിത്രി മനോജ്, രാമൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്വീകരണ ചടങ്ങിനെത്തിയ ബാല്യകാല സുഹൃത്തുക്കൾക്കൊപ്പം അല്പനേരം ചിലവിട്ടതിന് ശേഷമാണ് വിസ്മയം അടങ്ങിയത്. 1 തൊട്ട് 4 വരെ പഠിച്ച സ്കൂളാണിത്. എൻ്റെ വീട് ഇവിടെ തന്നെയായിരുന്നു. ഞാൻ കളിച്ചു വളർന്ന സ്കൂളും പിന്നെ വായനശാലയും. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഈ പരിസരത്തൊക്കെ തന്നെയായിരുന്നു. വൈകുന്നേരം വരെ ആയാലും മൊത്തം അടിച്ചു പൊളിച്ച് നടന്നത്. കൂടെ പഠിച്ചവരൊക്കെ എടുത്ത് എല്ലാവരും ഇപ്പം വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം ഇവിടെ വന്നിട്ടുണ്ട്. സ്റ്റാർബേഡ് ന്യൂസ്, ശ്രീകണ്ഠപുരം. കണ്ണൂർ എയർപോർട്ട് പരിശോധിക്കാൻ DGCA അംഗങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തി. ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ് പരിശോധന. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പരിശോധിക്കുന്നതിനായി ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ വിദഗ്ധരെത്തി. DGCAയുടെ എയറോഡ്രോം സ്റ്റാൻഡേർഡ് ഡയറക്ടറേറ്റിലെ ഉന്നതരാണ് സംഘത്തിലുള്ളത്. ന്യൂഡൽഹി ഹെഡ്ക്വാർട്ടേഴ്സിലെ അസിസ്റ്റന്റ് ഡയറക്ടർ സമ്പത്ത്, ദക്ഷിണേന്ത്യൻ മേഖലയിലെ ജോയിന്റ് ഡയറക്ടർ അശ്വിൻ എന്നിവരാണ് തിങ്കളാഴ്ച എത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉച്ചയ്ക്ക് വിമാനമിറങ്ങി വൈകിട്ട് കണ്ണൂരിലെത്തുകയായിരുന്നു. വിമാനത്താവള പരിശോധന ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നടക്കും. കണ്ണൂർ വിമാനത്താവളത്തിന് ലൈസൻസ് നൽകാനുള്ള സമ്പൂർണ്ണ പരിശോധനയാണ് നടക്കുന്നത്. സ്ഥലം, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട രേഖകൾ, സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനം തുടങ്ങിയവ പരിശോധിക്കും. തുടർന്നാണ് വാണിജ്യ സർവീസ് നടത്താൻ വ്യോമയാന മന്ത്രാലയം ലൈസൻസ് നൽകുക. പരിശോധനയ്ക്ക് മുന്നോടിയായി എമിഗ്രേഷൻ, കസ്റ്റംസ്, കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം, DBOR കമ്മീഷനിംഗ് എന്നിവ പൂർത്തിയാക്കി. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രികളിൽ നിന്നും റൊട്ടി പടിയിറങ്ങി. ഓട്സ്, ഗോതമ്പ് ഉൾപ്പെടെയുള്ള 6 വിഭവങ്ങൾ ചേർത്താണ് സർക്കാർ ഭക്ഷണക്രമം പരിഷ്കരിച്ചത്. കേരളത്തിലെ സർക്കാർ ആയുർവേദ ആശുപത്രികളിലെ കിടപ്പ് രോഗികളുടെ ഭക്ഷണക്രമത്തിൽ നിന്ന് റൊട്ടി ഒഴിവാക്കി. ഇതിനു പകരമായി പുട്ട്, ഗോതമ്പ്, ചെറുപയർ കറി, റവ, ഉപ്പുമാവ്, ഓട്സ് എന്നിവ ഉൾപ്പെടുത്തിയാണ് ഭക്ഷണക്രമം പുനഃക്രമീകരിച്ച് ഉത്തരവായത്. ഇവയിൽ 150 ഗ്രാം വീതം ഉൾപ്പെടുത്തിയാണ് ഭക്ഷണക്രമം പുനഃക്രമീകരിച്ചത്. ഒരു രോഗിക്ക് ദിവസം 75 രൂപ നിരക്കിൽ അനുവദിച്ചിട്ടുണ്ട്. ആയുർവേദ ആശുപത്രികളിൽ കഞ്ഞി, പയർ, പാൽ, റൊട്ടി എന്നിവയാണ് കിടപ്പ് രോഗികൾക്ക് ദീർഘകാലമായി ഭക്ഷണമായി നൽകിയിരുന്നത്. എന്നാൽ റൊട്ടി രോഗികൾക്ക് ഗുണകരമല്ലെന്നും മൈദയുടെ അംശം ദോഷകരമാണെന്നും ആയുർവേദ വകുപ്പിലെ വിദഗ്ധ സംഘത്തിന്റെ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് റൊട്ടി ഒഴിവാക്കണമെന്നും പകരം വിഭവങ്ങൾ ഉൾപ്പെടുത്തണമെന്നും കാണിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പ് ദീർഘകാലമായി ആവശ്യം ഉയർത്തിയിരുന്നതാണ്. ആരോഗ്യമന്ത്രി KK ശൈലജയുടെ ശ്രദ്ധയിൽ വിഷയം എത്തിയതോടെയാണ് ആവശ്യം പരിഗണിക്കപ്പെട്ടത്. നിലവിലുള്ള കഞ്ഞിയും പാലും തുടരുന്നതിനൊപ്പം പാല് കഴിക്കാൻ പറ്റാത്തവർക്കായി ഓട്സ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ നൽകാനാണ് സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ശ്രീകണ്ഠപുരം യൂണിറ്റ് സമ്മേളനം ചൊവ്വാഴ്ച ശ്രീകണ്ഠപുരം എക്സ് സർവീസ് മെൻ ഹാളിൽ വെച്ച് നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിലർ AP മുനീർ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് ശ്രീകണ്ഠപുരം യൂണിറ്റിന്റെ സമ്മേളനം ശ്രീകണ്ഠപുരം എക്സ് സർവീസ് മെൻ ഹാളിൽ നടന്നു. ശ്രീകണ്ഠപുരം യൂണിറ്റ് പ്രസിഡന്റ് ജമേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AP മുനീർ ഉദ്ഘാടനം നടത്തി. ജില്ലാ ട്രഷറർ S ശിബുരാജ്, മേഖലാ പ്രസിഡന്റ് വിനീഷ് കുമാർ, ഹരി കീഴാറ്റൂർ, ശ്രീഗണേഷ് V, സുമേഷ് മഴൂർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നമ്മുടെ ശ്രീകണ്ഠപുരം യൂണിറ്റിന്റെ 14ാമത് യൂണിറ്റ് സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് സംഘടനയെ പറ്റി ഒരുപാട് സംഘടന ഒരുപാട് വളർന്നതില്ല. അപ്പോൾ സംഘടന വളർന്നത് കൂടി നമ്മളിലൂടെയാണ് സംഘടന വളരുന്നത്. പക്ഷേ ഇവിടെ വന്ന ആൾക്കാർ നമുക്ക് കണ്ടറിയാം. 54 മെമ്പർഷിപ്പ് ഇല്ലതിലാണ് 20-23 ആൾക്കാർ മാത്രമാണ് വന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റമാണ് നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ യൂണിറ്റ് സമ്മേളനം കൂടുമ്പോൾ പറയുന്നതാണ്. അടുത്ത വർഷം ഇതിലൊരു മാറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ അംഗങ്ങൾക്ക് ഇതിൽ ബോധ്യമില്ലാത്തതുകൊണ്ടല്ല. ശരിക്കും പറഞ്ഞാൽ സംഘടന എന്ത് തന്നു ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. സംഘടന ഈ 2-3 വർഷം കൊണ്ട് ഒരുപാട് വളർന്നു. അപ്പോൾ അംഗങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംഘടന ചെയ്യുന്നുണ്ട്. അതെല്ലാം നല്ല ബോധ്യമുണ്ട്. സ്റ്റാർ ബേർഡ് വാർത്തകൾ ഇനി ഒരിടവേള. വാർത്തകൾ തുടരുന്നു. പ്രളയത്തെ തുടർന്ന് നിർത്തിവെച്ച കേരള കർണാടക ബസ് ഗതാഗതം വീണ്ടും ഭാഗികമായി ആരംഭിച്ചു. വിരാജപേട്ടയിൽ നിന്നും കർണാടക KSRTC ഊട്ടുപുഴ വരെയാണ് മിനി സർവീസ് ആരംഭിച്ചത്. 2 ബസ്സുകളാണ് ഇത്തരത്തിൽ ബസ് സർവീസ് ആരംഭിച്ചത്. പ്രളയവും ഉരുൾപൊട്ടലും വേർപെടുത്തിയ കേരളത്തിലേക്കുള്ള ബസ് ഗതാഗതം കർണാടകം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ബസ് സർവീസ് നിരോധിച്ച കൂട്ടുപുഴ വിരാജ്പേട്ട റൂട്ടിലാണ് കർണാടക RTCയുടെ മിനി ബസ് സർവീസ് ആരംഭിച്ചത്. വിരാജ്പേട്ട മുതൽ കേരളത്തിലെ കൂട്ടുപുഴ വരെയാണ് മിനി ബസ്. ഇടവിട്ട സമയങ്ങളിലാണ് സർവീസ് നടത്തുക. ബംഗളൂരു, മൈസൂരു, ഹാസൻ, കുടകിലെ വിവിധ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പാനൂർ, തലശ്ശേരി, പയ്യന്നൂർ, കണ്ണൂർ നഗരങ്ങളെ കൂട്ടിയിണക്കി കേരള കർണാടക RTCകൾ അസംഖ്യം ദീർഘദൂര ബസ്സുകളും സ്വകാര്യ മേഖലയിൽ നിരവധി ലക്ഷറി ടൂറിസ്റ്റ് ബസ്സുകളും സർവീസ് നടത്തിയ സംസ്ഥാനാന്തര പാതയാണിത്. കുടകിലെ മടിക്കേരി, വിരാജ്പേട്ട, കുട്ട, കൊഡ്ലിപ്പേട്ട, സിദ്ധാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കണ്ണൂരിൽ നിന്ന് ദശകങ്ങളായി സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. മാക്കൂട്ടം പെരുമ്പാടി ചുരം റോഡിൽ 100-ലധികം സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടി പാത തകർന്നതിനെ തുടർന്നാണ് ബസ് ഗതാഗതം നിരോധിച്ചത്. നിലവിൽ ഇരിട്ടി വിരാജ്പേട്ട റൂട്ടിൽ സ്വകാര്യ ജീപ്പ് സർവീസ് ആയിരുന്നു ആശ്രയം. മിനി ബസ് ആരംഭിച്ചതോടെ കേരള RTCയും ഈ ഇനം ബസ്സുകൾ കുടകിലേക്ക് സർവീസ് നടത്താനുള്ള സാധ്യതയും തെളിഞ്ഞു. കർണാടക അതിർത്തിയിലേക്ക് ബസ് ഇല്ലാണ്ട് കുറേ ദിവസമായി. നമ്മളെ കർണാടകയിലെ വിരാജ്പേട്ട MLA ആയ സ്പീക്കറുമായ KG ബോപ്പയ്യൻ അവരുടെ പരിശ്രമത്തിൽ ഇപ്പോൾ വിരാജ്പേട്ടയിൽ നിന്ന് മാക്കൂട്ടം വരെ, അതായത് കൂട്ടുപുഴ ബോർഡർ വരെ 2 ബസ്സിൻ്റെ സർവീസ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബസ് ഫെയർ വെറും 30 രൂപയുള്ളൂ. വിരാജ്പേട്ടയിൽ നിന്ന് മാക്കൂട്ടത്തേക്ക്, മാക്കൂട്ടത്തിൽ കൂട്ടുപുഴ ബോർഡറിലേക്ക്. ഇതുകൊണ്ട് എല്ലാ ജനങ്ങളും സഹകരിച്ചിട്ട് ഇനി ഇത് ചെയ്യണമെന്ന് നിങ്ങളോട് ഗുരുദേവയെ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വിരാജ്പേട്ടയിലെയും കേരളത്തിലെയും കർണാടകത്തിലെയും യാത്രക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള തീരുമാനമാണ് കർണാടക MLA KG ബോപ്പയ്യയും കേരളത്തിലെ പേരാവൂരിലെ MLA അഡ്വക്കേറ്റ് സണ്ണി ജോസഫും മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 2 ബസ് കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ 2 ബസ്സുകൾ കൂട്ടുപുഴ ടു വിരാജ്പേട്ട ഷട്ടിൽ സർവീസാണ് നിർവഹിക്കുന്നത്. കേവലം 30 രൂപ മാത്രമാണ് ബസ് ഈടാക്കുന്നത്. ഈ നല്ല തീരുമാനമെടുത്തിട്ടുള്ള കർണാടക ഗവൺമെന്റിനെയും അതുപോലെ തന്നെ വിരാജ്പേട്ട MLA ശ്രീ KG ബോപ്പയെയും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവരുടെയും ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നതിന് ഈ അവസരം ഉപയോഗിക്കാം. കണ്ണൂരിൽ നടന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് തിങ്കളാഴ്ച സമാപിച്ചു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ എറണാകുളം ചാമ്പ്യന്മാരായി. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ എറണാകുളം ചാമ്പ്യന്മാരായി. സബ് ജൂനിയർ വിഭാഗത്തിൽ കോഴിക്കോട് 2ാമതെത്തി. തിരുവനന്തപുരം 3ാം സ്ഥാനത്തും. ജൂനിയർ വിഭാഗത്തിൽ തൃശൂരും തിരുവനന്തപുരവുമാണ് യഥാക്രമം 2-3 സ്ഥാനത്ത്. സീനിയർ വിഭാഗത്തിൽ കോഴിക്കോട് 2ാമതും തൃശൂർ 3ാമതുമാണ്. ചാമ്പ്യൻഷിപ്പിൽ ഞായറാഴ്ച 2 റെക്കോർഡുകളുണ്ടായി. 84 കിലോഗ്രാം ജൂനിയർ വനിതാ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ MV അഭിരാമിയാണ് സ്വന്തം റെക്കോർഡ് തിരുത്തിയത്. 215 കിലോഗ്രാം 235 ഉയർത്തിയാണ് അഭിരാമി റെക്കോർഡിട്ടത്. 63 കിലോഗ്രാം ജൂനിയർ പുരുഷ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ വിനു വർഗീസും റെക്കോർഡ് തിരുത്തി. സ്വാതി കൃഷ്ണയുടെ പേരിലുള്ള 165 കിലോഗ്രാം 175 ഉയർത്തിയാണ് വിനുവിന്റെ റെക്കോർഡ്. കണ്ണൂരിൽ നടന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് തിങ്കളാഴ്ച സമാപിച്ചു. ഡൽഹി JNU ക്യാമ്പസിൽ SFIയുടെ ചരിത്ര വിജയത്തിൽ ആഹ്ലാദിച്ചും സംഘപരിവാർ ഭീകരതയ്ക്കെതിരെയും SFI ജില്ലാ കമ്മിറ്റി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ
SFI നേതൃത്വത്തിൽ ഇടതു സഖ്യം നേടിയ വിജയത്തിൽ ആഹ്ലാദം രേഖപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ ഭീകരതയിലും പ്രതിഷേധിച്ച് SFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ വിദ്യാർത്ഥി റാലിയും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. JNU തെരഞ്ഞെടുപ്പിൽ പരാജയം മുന്നിൽ കണ്ട സന്ദർഭത്തിൽ ABVPയും സംഘപരിവാർ സംഘടനകളും അക്രമം വ്യാപിപ്പിക്കുകയും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ശ്രമിച്ചിരുന്നു. എന്നാൽ സംഘപരിവാർ ഭീകരതയെ SFI ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് ചരിത്ര വിജയം നേടിയത്. വരാൻ വേണ്ടി പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സംഘപരിവാറിന് ഏൽക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയുടെ തുടക്കമാണ് JNU തിരഞ്ഞെടുപ്പ് ഫലമെന്ന് SFI പറഞ്ഞു. പരിപാടി SFI കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. ഷിബിൻ ഖാനായി അധ്യക്ഷത വഹിച്ചു. AP അൻവർ, ദിഷ്ണ പ്രസാദ്, CP ഷിജു, K ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു സർവകലാശാലയാണ്. ആ സർവകലാശാലയുടെ മനസ്സ് എല്ലാ കാലത്തും മതനിരപേക്ഷതയുടെ മനസ്സാണ്. വർഗീയതക്കെതിരായി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഒരു പ്രവർത്തന രീതിയാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലുള്ള വിദ്യാർത്ഥികൾ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. മതനിരപേക്ഷതയുടെ ഭാഗമായി വർഗീയതക്കെതിരായി ഇടപെടൽ നടത്തിയതിന്റെ ഒരു നേട്ടത്തിന്റെ ഭാഗമായി ആ സർവകലാശാലയെ തകർക്കാൻ എല്ലാ പരിശ്രമങ്ങളും വർഗീയ ശക്തികൾ നടത്തിയതാണ്. സമീപകാലത്തെ ഓരോ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണുന്നതിന് വേണ്ടി സാധിക്കുക. സംഘപരിവാരത്തിന്റെ നേതാവ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയെ അവഹേളിക്കാൻ വന്നത് സമീപകാലയളവിലാണ്. ബിയർ കുപ്പികളുടെയും ഗർഭനിരോധന ഉറകളുടെയും കേന്ദ്രമാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാല എന്ന് പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. എന്തുകൊണ്ട് ആ സർവകലാശാലയെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവർ സംഘപരിവാരത്തിനെതിരായി അത്യുജ്വലമായ പ്രതിരോധം സംഘടിപ്പിച്ചു വരുന്നത് ആ സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. ആ സർവകലാശാലയിലെ വിദ്യാർത്ഥികളോടൊപ്പം 10,000-കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രിയമുള്ളവരെ അവിടെയുള്ള മതനിരപേക്ഷത തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വിജയിച്ചു വന്നിരിക്കുന്നു. CPIM-ന്റെ സംസ്ഥാന സമ്മേളന തീരുമാനപ്രകാരം നടത്തുന്ന വീട് നിർമ്മാണം മുന്നോട്ട്. കാവുമ്പായി ലോക്കലിൽ കല്ലേൻ കൃഷ്ണന്റെ വീട് തറക്കല്ലേർ കർമ്മം ഏരിയ സെക്രട്ടറി M വേലായുധൻ നിർവഹിച്ചു. CPIM സംസ്ഥാന സമ്മേളന തീരുമാനപ്രകാരം വീടില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിന്റെ ഭാഗമായി കാവുമ്പായി ലോക്കലിലെ എള്ളിരിഞ്ഞി സെൻട്രൽ ബ്രിഡ്ജിലെ കല്ലേൽ കൃഷ്ണന് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ തറക്കല്ലിടൽ കർമ്മം CPM ഏരിയ സെക്രട്ടറി M വേലായുധൻ നിർവഹിച്ചു. പരിപാടിയിൽ MC ഹരിദാസൻ മാസ്റ്റർ, K ഭാസ്കരൻ, PV ചന്ദ്രൻ, KO പ്രദീപൻ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചന്ദനക്യാമ്പാറയിലെ വിവാദമായ കഞ്ചാവ് കേസിലെ പ്രതിയായ വൈദികൻ പിടിയിൽ. വൈദികന്റെ പ്രകൃതി വിരുദ്ധ പീഡനം പുറത്തറിയിച്ചതിന്റെ വൈരാഗ്യത്തിന് വൈദികനും സഹോദരന്മാരും ചേർന്ന് കഞ്ചാവ് കേസിൽ കുടുക്കിയത് നിർധന കുടുംബത്തിനെ. പ്രതി റിമാൻഡിൽ. ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് KV വിസ്മയയ്ക്ക് പൂർവ്വ വിദ്യാലയത്തിന്റെ ആദരവ്. പൂർവ്വ അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചിലവിട്ട വിസ്മയ സ്കൂളിനോട് നന്ദി പറഞ്ഞു. കണ്ണൂർ എയർപോർട്ടിന്റെ പരിശോധനയ്ക്ക് DGCA അംഗങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തി. പരിശോധന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും. വാർത്തകൾ സമാപിക്കുന്നു.